ഹലോ, നമുക്കൊരു ഈവനിങ് വാക്ക് പോയാലോ? ഞങ്ങളങ്ങനെ എപ്പോഴും ഈവനിങ് വാക്സ് ഒന്നും പോകാറില്ല. ഇപ്പം ലാസ്റ്റ് ഈവനിങ് വാക്ക് പോയത് വാസ് ഡ്യൂറിങ് ഓണം സീസൺ, പൂക്കളൊക്കെ പറിക്കാൻ വേണ്ടി. പക്ഷെ പിന്നെ നമ്മൾ പോയിട്ടേ ഇല്ല. അപ്പോൾ കുറേ കാലം കൂടി ഞാൻ ഇന്ന് പറഞ്ഞു നമുക്കൊന്ന് ഈവനിങ് വാക്കിന് പോകാമെന്ന്. ഫ്രൈഡേ ആണ്, നാളെയൊക്കെ ലീവാണ്. അപ്പം എന്തായാലും വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു ഈവനിങ് വാക്കിന് ഇറങ്ങിയേക്കും കേട്ടോ. എനിക്ക് ഈ റൂട്ട് ഭയങ്കര ഇഷ്ടമാണ്. ബിക്കോസ് ഭയങ്കര സൈലൻറ്റ് ആൻഡ് ചെറിയ റോഡും അവിടേക്ക് വീടൊക്കെ കുറവായതുകൊണ്ട് ഭയങ്കര പീസ്ഫുൾ അറ്റ്മോസ്ഫിയറാണ് അവിടെ. പണ്ടൊക്കെ ഇഷ്ടം പോലെ ടൈം ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ അത് യൂസ് ചെയ്തിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ എല്ലാ ദിവസവും ഈവനിങ്സ് നടക്കാൻ പോകായിരുന്നു. അന്നൊന്നും ചെയ്തിട്ടില്ല. ഇന്നിപ്പോൾ എല്ലാവരും ബിസി ആയ സമയത്താണ് ഐ അണ്ടർസ്റ്റുഡ് ദാറ്റ് ദിസ് ഈസ് എ ലക്ഷറി. ഇങ്ങനെ നടക്കാൻ പോകണമെങ്കിൽ എല്ലാവരുടെയും ടൈമും സൗകര്യവും എല്ലാം വെയിറ്റ് ചെയ്തിരിക്കണം. But still, I think we can all make time for, little things like this that really help us to, heal and stay positive. Because ഇങ്ങനത്തെയൊക്കെ സ്ഥലത്ത് വന്ന് നമ്മൾ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിലുള്ള ഒരു നെഗറ്റിവിറ്റി എന്തെങ്കിലുമൊക്കെ തോട്ട്സ് ഉണ്ടെങ്കിൽ തന്നെ ഇതിൽ ഈസ് ഓഫ് എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്ത് സാധനം എന്താ? ലെമൺ ഗ്രാസിന് വേണമാണല്ലോ. ഞങ്ങൾ നടക്കാൻ പോകുന്ന സ്ഥലത്ത് എനിക്കിഷ്ടമുള്ള വേറൊരു കാര്യമാണ് ഇങ്ങനത്തെ ബെഞ്ചസ് അവരുണ്ടാക്കിയിട്ടുണ്ട്. പീപ്പിൾ ക്യാൻ കം ആൻഡ് സിറ്റ് ആൻഡ് ഓൾ. അപ്പോൾ ഞങ്ങൾ എപ്പോഴും അവിടെ നടക്കാൻ പോകുമ്പോൾ അവിടെ കുറച്ച് നേരം ഇരിക്കാറുണ്ട്. അപ്പോൾ ഇന്നാണ് നമ്മൾ ശ്രദ്ധിച്ച അവിടെ ഈ ചൂട്ടമ്പുല്ലെന്ന് പറഞ്ഞൊരു സാധനം നിൽക്കണത്. അപ്പോൾ അത് വെച്ച് ഇവർ പണ്ട് എന്തോ ഗെയിം കളിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ആ ഗെയിം കുറേ നേരം കളിച്ചു. തെയ്യം കുറച്ച് ഇരുട്ടൊക്കെ ആയി തുടങ്ങി. ഇരുട്ടായി തുടങ്ങിയാൽ പിന്നെ ഈ വഴിയിലേക്ക് അത്രയും വെളിച്ചമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കങ്ങനെ കുറച്ച് പേടി തോന്നും തിരിച്ച് നടക്കാൻ. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഇരുട്ട് ആയി തുടങ്ങിയപ്പോഴത്തേക്കും തിരിച്ചിറങ്ങി. ബട്ട് ഇറ്റ് വാസ് എ റിയലി ഗുഡ് എക്സ്പീരിയൻസ്. ശരിക്കും ഭയങ്കര പോസിറ്റീവാണ്. ബിക്കോസ് നല്ല ഫ്രഷ് എയറാണ്, ഇങ്ങോട്ട് പൊല്യൂഷൻ ഇല്ല, വെഹിക്കിൾസ് വരുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇറ്റ് വാസ് റിയലി ഗുഡ് എക്സ്പീരിയൻസ്. ആൻഡ് ഓൾസോ നമ്മൾ ഫോണെല്ലാം മാറ്റി വെച്ചു. വി സ്പെൻഡ് ടൈം ടോക്കിംഗ് ടു എവ്രി വൺ. ആൻഡ് ഐ റിയലി ഫെൽറ്റ് ദറ്റ് ദിസ് ഷുഡ് ബി മെയ്ഡ് എ വീക്ക്ലി ആക്ടിവിറ്റി അറ്റ്ലീസ്റ്റ്. ബിക്കോസ് ഇറ്റ്സ് വെരി ഗുഡ്, ലൈക്ക് നമ്മുടെ മൈൻഡ് കാമാക്കാനും എല്ലാത്തിനും ഇറ്റ്സ് റിയലി ഗുഡ്. ആൻഡ് ഗോൾഡൻ ആറിൽ ഈ ഒരു വഴി ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് നേച്ചറിൻ്റെ പ്രസൻസ് ശരിക്കും ഫീൽ ചെയ്യായിരുന്നു. ഞങ്ങൾ പോയ വഴി നിറയെ ഫ്ലവേഴ്സൊക്കെ ആയിരുന്നു. അപ്പോൾ ഗോൾഡൻ ആറൊക്കെ ആയപ്പോഴത്തേക്കും ഫ്ലവേഴ്സ് എല്ലാം ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് അച്ഛൻ ഏതോ വീട്ടിൽ നിന്ന് ചെമ്പരത്തി എല്ലാം പറിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലില്ല ഇപ്പോൾ. അപ്പോൾ ചെമ്പരത്തി എല്ലാം പറിച്ച് ഞങ്ങളിപ്പോൾ അതൊക്കെ നടന്ന് സംസാരിച്ച് തിരിച്ച് വീട്ടിൽ പോവാണ്. ഇപ്പോൾ നമ്മുടെ വീടെത്താറായി. ഇപ്പോൾ നമ്മുടെ വീടെത്തുന്നതിന് മുമ്പായിട്ടൊരു ചെറിയ ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി എന്തായാലും ഇത്ര നടന്നതല്ലേ, എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാമെന്ന് ഓർത്തിട്ട് ഞങ്ങൾ അവിടെ എത്തി. ഇവരെല്ലാവരും ചായ കുടിച്ച സമയത്ത് ഞാൻ ജസ്റ്റ് 2 പൊറോട്ടയെ കഴിച്ചുള്ളൂ. ആൻഡ് ഞങ്ങളുടെ വീട്ടിലെ കുട്ടിക്ക് വേണ്ടി ഞങ്ങളൊരു മസാല ദോശ പാർസലെടുക്കുകയാണ്. മസാല ദോശ കണ്ടപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, ദോശ മതിയായിരുന്നു. നല്ല മണമൊക്കെ അടിച്ച് ഇങ്ങനെ നിന്നപ്പോൾ കൊതി തോന്നി. ബട്ട് വയറ് നിറഞ്ഞിരുന്നു. സോ നമുക്കിനി വീട്ടിൽ പോയി നമ്മുടെ വീട്ടിലെ കുട്ടിക്ക് ദോശ കൊടുക്കാം. ഞങ്ങളുടെ വീട്ടിലെ കുട്ടിക്ക് ചില്ലറ ആഗ്രഹങ്ങളെല്ലാം എല്ലാ ദിവസവും സിനിമയ്ക്ക് പോകണം എന്നാണ് ഇൻട്രസ്റ്റ്. എന്തായാലും ദിസ് വ്ളോഗ് ഹാസ് കം ടു ആൻ എൻഡ്. ഐ ഹോപ്പ് യു ലൈക്ക് ഇറ്റ്. ബൈ.